أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين أما بعد മുട്ടിച്ചിറ ശുഹദാക്കളുടെ 186-ാം ആണ്ടു നേർച്ചയാണ്. വിപുലമാർന്ന പരിപാടികളോടെ ഇവിടെ ആഘോഷിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന നമുക്കേവർക്കും സുപരിചിതനും ബഹുമാന്യനുമായ ജനാബ് സയ്യിദ് ഹബീബ് തുറാബ് അസ്സഖാഫി അവരെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, എം എൻ കുഞ്ഞു മുഹമ്മദ് ഹാജി ഉൾപ്പെടെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വൈദേശിക മേലാളന്മാർക്ക് കീഴടങ്ങാൻ തയ്യാറാകാതെ 11 ആളുകൾ ധീരമായ രക്തസാക്ഷിത്വം വരിച്ചതിൻ്റെ സ്മരണ പുതുക്കലാണ് ഇന്ന്. നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വിമോചന പോരാട്ടങ്ങളിൽ പങ്കാളിയായി നിരവധി മനുഷ്യരാണ് നമ്മുടെ നാട്ടിൽ വീരമൃത്യു വരിച്ചിട്ടുള്ളത്. അവരൊക്കെ തന്നെ അവഗണിക്കപ്പെടുകയും അവരുടെ ഓർമ്മകൾ മണ്ണിടപ്പെട്ടു പോവുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിലാണ് ചരിത്രത്തെ വീണ്ടെടുക്കുവാനുള്ള ശ്രമങ്ങൾ ഒരു സംഘം മനുഷ്യസ്നേഹികൾ നടത്തിയത്. അതിൻ്റെ ഫലമായാണ് മറഞ്ഞുകിടന്നിരുന്ന നിരവധി ചരിത്ര വസ്തുതകൾ പുറത്തു കൊണ്ടുവരപ്പെട്ടത്. മലബാറിനെ സംബന്ധിച്ചും മലബാറിലെ കാർഷിക കലാപങ്ങളെക്കുറിച്ചും ഇവിടെ നടന്ന ധീരമായ വൈദേശിക മേധാവിത്വത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട സമരങ്ങളെക്കുറിച്ചും ആധികാരികമായി നമ്മളുടെ രാജ്യത്ത് തന്നെ രേഖപ്പെടുത്തിയ ചരിത്ര പണ്ഡിതനാണ്. എനിക്കേറെ ബഹുമാനവും എൻ്റെ ഗുരുസ്ഥാനീയനായി ഞാൻ കാണുന്ന മഹത് വ്യക്തിയുമായ ഡോക്ടർ കെ എൻ പണിക്കർ. അദ്ദേഹം ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര വിഭാഗത്തിൻ്റെ തലവനായിരുന്നു. സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി അദ്ദേഹം പ്രവർത്തിച്ചു. ഏറ്റവും ആധികാരികമായി മലബാർ കലാപത്തെക്കുറിച്ചും മലബാറിലെ കാർഷിക സമരങ്ങളെക്കുറിച്ചും ആരാണ് എഴുതിയത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നാണ്, ഡോക്ടർ കെ എൻ പണിക്കർ എന്നുള്ള മറുപടിയെ ആർക്കും നൽകാൻ സാധിക്കുകയുള്ളൂ. ഡോക്ടർ കെ എൻ പണിക്കർ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ചരിത്ര പണ്ഡിതൻ കൂടിയാണ്. അദ്ദേഹം വളരെ നിഷ്പക്ഷമായി, പക്ഷപാതരഹിതമായി മലബാറിൻ്റെ ചരിത്രം രേഖപ്പെടുത്താൻ കാണിച്ച അതീവ തൽപരത ഒരു ജനതയുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും നേർക്കാഴ്ച നമുക്ക് പ്രദാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വർഷങ്ങളുടെ പരിശ്രമം ഇല്ലായിരുന്നു എങ്കിൽ പല ചരിത്ര സംഭവങ്ങളും വർഗീയ ഏറ്റുമുട്ടലുകളായും രണ്ട് മതസമുദായങ്ങൾ തമ്മിൽ നടന്ന സംഘർഷങ്ങളായും
തെറ്റിദ്ധരിക്കപ്പെട്ട് വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ അസഹിഷ്ണുതയും വെറുപ്പും പ്രചരിക്കപ്പെടുന്നതിന് ഹേതുവാകുമായിരുന്നു. അത്തരമൊരു സ്ഥിതി ഒഴിവാക്കുന്നതിൽ ഡോക്ടർ കെ എൻ പണിക്കരെ പോലെയുള്ള മഹാന്മാർ വഹിച്ച പങ്ക് ഞാൻ ഈ സന്ദർഭത്തിൽ അഭിമാനത്തോടുകൂടി ഓർമ്മിക്കുകയാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണ് എന്റെ PhD തിസിസ് ഞാൻ തയ്യാറാക്കിയത്. അന്ന് അതിനു വേണ്ടി ഡോക്ടർ കെ എൻ പണിക്കരെ ഞാൻ പോയി കണ്ടിരുന്നു. മലബാർ കലാപം ഒരു പുനർവായന എന്ന പേരിൽ ചിന്ത പബ്ലിക്കേഷൻ എന്റെ PhD ഡിസർട്ടേഷൻ പ്രബന്ധം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. അതിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത് രോഗാതുരമായ അവസ്ഥയിൽ ഡോക്ടർ കെ എൻ പണിക്കർ തന്റെ വീട്ടിൽ വെച്ചാണ്. അദ്ദേഹം ഒരുപാട് ചരിത്രത്തിന് വേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ള വലിയ മനുഷ്യനാണ്. ഇങ്ങനെയുള്ള നല്ല മനുഷ്യരുടെ ശ്രമം, ധീരന്മാരായിട്ടുള്ള വീരമൃത്യു വരിച്ച ധീരരക്തസാക്ഷികളുടെ മഹത്വം എന്താണെന്ന് പുതിയ കാലത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് വെറുതെ കിടന്നിരുന്ന ഒരുപാട് ഭൂപ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്കപ്പുറമാണ് സംഭവം. 1800കളിൽ 1850കളിൽ ആളില്ലാതെ നാഥനില്ലാതെ ജന്മിയുടേതെന്ന പേരിൽ ഒഴിഞ്ഞുകിടന്നിരുന്ന ഒരുപാട് ഭൂസ്വത്തുക്കൾ ജന്മി ഇന്നയാളാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് പ്രദേശവാസികൾ അവരാൽ കഴിയുന്ന രൂപത്തിൽ പണം കൊടുത്ത് കുറച്ച് സ്ഥലം വാങ്ങി. രേഖയൊന്നും ആ കാലത്ത് ജന്മിയുടെ കയ്യിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ രേഖ കൈക്കലാക്കാനുള്ള ശ്രമവും നടത്തിയില്ല. ജന്മിക്കറിയാം, ആ കാലത്ത് ജീവിച്ചിരുന്ന പൗരപ്രമുഖർക്കും അറിയാം യാഥാർത്ഥ്യം എന്താണ് എന്ന്. അങ്ങനെ ഇരിക്കെയാണ് 1840കളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവരുടെ ഭൂനിയമവുമായി ബന്ധപ്പെട്ട് സമൂലമായ ചില മാറ്റങ്ങൾ ജന്മിമാർക്ക് അനുകൂലമായി വരുത്തുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റുകൾ അതത് നാടുകളിലെ ലാൻഡ് ലോർഡ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭൂപ്രമാണിമാരുടെ ഉദ്ധാരണവും അവരുടെ പിന്തുണയും ലാക്കാക്കി പാവപ്പെട്ടവരും സാധാരണക്കാരുമായിരുന്ന കർഷക തൊഴിലാളികൾ, കുടിയാന്മാർ, അങ്ങനെയുള്ള വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്ക് 101% വിരുദ്ധമായി ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ആ പരിഷ്കാരം വന്നപ്പോ സ്വാഭാവികമായും ജന്മിക്കൊരു തോന്നൽ, പൈസയൊക്കെ തന്നിട്ടാണെങ്കിലും കുറച്ച് സ്ഥലം നാട്ടുകാർ മേടിക്കുകയും അവിടെ ഒരു മദ്രസ സ്ഥാപിക്കുകയും ഒരു കച്ചവട സ്ഥാപനം തുടങ്ങുകയും ചെയ്തു, ഒരു ചായക്കട ആരംഭിക്കുകയും ചെയ്തു. അത് രണ്ടും തിരിച്ചു കിട്ടാനും താൻ പണം വാങ്ങി നൽകിയതിന് രേഖകളില്ല എന്നുള്ളതിന്റെ പേരിൽ സ്ഥലം പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിപ്പിക്കുവാനും സംഘടിതമായിട്ടുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ ഒത്താശയോടെ, ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ഒത്താശയോടെ അന്നത്തെ വില്ലേജ് താലൂക്ക് അധികാരികളുടെ പിന്തുണയിൽ ശ്രമം നടക്കുകയുണ്ടായി. 1842 റമദാൻ മാസത്തിലെ ഒരു ദിവസം
പട്ടാളത്തിന്റെ അകമ്പടിയോടുകൂടി ജന്മിയും കൂട്ടരും വന്ന് സ്ഥലം ഒഴിപ്പിക്കുവാൻ വേണ്ടി ശ്രമം നടത്തുകയുണ്ടായി. അസ്ര നമസ്കാരത്തിന്റെ സമയമായിരുന്നു അത്. മഗ്രിബ് ബാങ്ക് കൊടുക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. റമദാനിലെ ദിനരാത്രങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പവിത്രമാണല്ലോ. പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി വന്നിരുന്ന ആളുകളോട് ഇറങ്ങാൻ പറഞ്ഞു. ഈ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ഉദ്യോഗസ്ഥന്മാരും വെള്ളപ്പട്ടാളക്കാരും ബന്ധപ്പെട്ടവരെ ഉണർത്തി. തങ്ങൾ പണം കൊടുത്ത് ജന്മിയിൽ നിന്ന് നേരത്തെ സ്വന്തമാക്കിയ ഭൂമിയാണിതെന്നും ഇതിന്റെ അവകാശം തങ്ങൾക്കാണെന്നും ഒരു കാരണവശാലും ഇവിടെ നിന്നിറങ്ങുന്ന പ്രശ്നമില്ലെന്നും പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി കൂടിയിരുന്ന ആളുകൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതേ തുടർന്ന് ബ്രിട്ടീഷ് പട്ടാളം ബലാത്കാരം അവരെ ഒഴിപ്പിക്കുവാൻ വേണ്ടി മുതിർന്നു. അവരെ എതിർത്തുകൊണ്ട് നിരായുധരായ പള്ളിയും പിടിച്ചെടുക്കാനുള്ള നീക്കം, പള്ളി അശുദ്ധമാക്കാനുള്ള നീക്കം, മദ്രസയെ നിഷ്കാസിതമാക്കാനുള്ള നീക്കം തടയുകയും ചെയ്തു. നാട്ടിൽ ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന ഐക്യവും രഞ്ജിപ്പും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് മുതിർന്നത്. ഏറ്റുമുട്ടലായി ബ്രിട്ടീഷ് പട്ടാളവുമായി. നാമമാത്രമായിട്ടുള്ള ആളുകൾ മാത്രമായിരുന്നു പള്ളിയിൽ ഒരുമിച്ചു കൂടിയിരുന്നത്. അല്ലാതെ ഒരു നാട് മുഴുവൻ സംഘടിച്ച് ആസൂത്രിതമായി കലാപത്തിന് കോപ്പുകൂട്ടി ഒത്തുകൂടിയവർ അല്ലായിരുന്നു. ഏതാണ്ട് 11 ആളുകൾ ആ പോരാട്ടത്തിൽ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ വെടിയുണ്ടയേറ്റ് വീണ് ധീരരക്തസാക്ഷികളായി. അവരെ ബ്രിട്ടീഷ് പട്ടാളം ബലാത്കാരമായി ഇവിടെ നിന്ന് കൊണ്ടുപോയി തിരൂരങ്ങാടിയിൽ സംസ്കരിച്ചു. ഈ പ്രദേശത്തുള്ള രക്തസാക്ഷികളെ ഈ പ്രദേശത്ത് മറമാടിയാൽ, സംസ്കരിച്ചാൽ അവർ സംസ്കരിക്കപ്പെടുന്ന കേന്ദ്രം ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന്റെ ആവേശപ്രഭവത്തിന്റെ കേന്ദ്രമായി മാറും എന്ന് ബ്രിട്ടീഷുകാർ ധരിച്ചു. മലബാർ കലാപത്തിലുടനീളം നമുക്ക് അത്തരം സംഭവങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ആലി മുസ്ലിയാരെയും കൂട്ടരെയും കോയമ്പത്തൂർ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നു. അവരെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ മറമാടാൻ ബ്രിട്ടീഷുകാർ അനുവദിച്ചില്ല. കോയമ്പത്തൂരിൽ തന്നെ മറമാടാനാണ് സർക്കാരിന്റെ കൽപ്പന വന്നത്. അതെങ്ങാനും തിരൂരങ്ങാടിയിലോ ആലി മുസ്ലിയാരുടെ നെല്ലിക്കുന്നെന്ന് പറയുന്ന ഗ്രാമത്തിലോ ആയിരുന്നു കൊണ്ടുവന്ന് മറമാടിയിരുന്നത് എങ്കിൽ നമ്മളുടെ നാട്ടിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രഭവ കേന്ദ്രമായി ആ മക്ബറകൾ മാറുമായിരുന്നു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ മലപ്പുറത്ത് കുന്നിന്റെ ചെരുവിൽ വെച്ച് വെടിവെച്ച് കൊന്ന് ആ മൃതദേഹം കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ വിട്ടുകൊടുക്കാതെ എവിടെയോ കൊണ്ടുപോയി കത്തിച്ച് ചാമ്പലാക്കി ആ അവശിഷ്ടങ്ങൾ പോലും ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ ബ്രിട്ടീഷ് പട്ടാളം കടലിന്റെ ആഴിയിൽ കൊണ്ടുപോയി തള്ളിയത് നമുക്കറിയാം. അത്രമാത്രം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിരുന്നു. സാമ്രാജ്യത്വ വിരുദ്ധന്മാരായിട്ടുള്ള എല്ലാ ആളുകളോടും അവർ സ്വീകരിച്ച നിലപാട് അതാണ്. അതിന്റെ ഫലമായിരുന്നു ഏറനാട് വള്ളുവനാട് താലൂക്കുകളിൽ ജന്മിത്വത്തിനെതിരായും ബ്രിട്ടീഷുകാരുടെ
മേധാവിത്വത്തിനെതിരായും സമരം ചെയ്ത പോരാളികൾ വീരമൃത്യു വരിച്ചപ്പോൾ അവരെ മതാന്ധകരും മതഭ്രാന്തന്മാരും ഒക്കെയാക്കി ചരിത്രത്തിൽ അവരെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചത്. ആധുനിക സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയും മുമ്പ് കാലത്ത് സാമ്രാജ്യത്വത്തിന്റെ നായകത്വം വഹിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ചെയ്ത അതേ വഴിയാണ്, മാർഗമാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഫലമാണ് അമേരിക്കൻ വിരുദ്ധരായിട്ടുള്ള ആളുകളെ മുഴുവൻ കൊന്നൊടുക്കാൻ അവര് കാണിച്ചുകൊണ്ടിരിക്കുന്ന താല്പര്യം വ്യക്തമാക്കുന്നത്. ഒരു പെരുന്നാൾ ദിനത്തിലാണ് ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയത് എന്ന് നമുക്കറിയാം. പെരുന്നാളായാലും 27-ാം രാവായാലും നോമ്പായാലും ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്യും, ഞങ്ങൾക്കെതിരായി സമരം ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർക്കുള്ള ഒരു മുന്നറിയിപ്പായി സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ഈ കൊല ചെയ്യപ്പെടുന്ന കാഴ്ചകൾ അവശേഷിക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചു. ഇവിടെ രക്തസാക്ഷികളായിട്ടുള്ള 11 പേരുടെ മൃതദേഹം ഇവിടെ മറമാടാൻ സമ്മതിച്ചില്ല ബ്രിട്ടീഷുകാർ. മുട്ടിച്ചിറയിൽ അതിനുള്ള സാഹചര്യം ഒരുക്കാനോ ബന്ധപ്പെട്ടവർക്ക് മൃതദേഹം വിട്ടുകൊടുക്കാനോ അധികാരികൾ തയ്യാറായില്ല. അവർ തിരൂരങ്ങാടിയിൽ കൊണ്ടുപോയി അത് സംസ്കരിച്ചു. ഈ നാട്ടിലെ ജനങ്ങൾക്കത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവരെല്ലാവരും കൂടി ഒരുമിച്ചുകൂടി 11 മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെട്ട സ്ഥലത്തേക്ക് മാർച്ച് ചെയ്തു. അവിടെ ചെന്ന് ബ്രിട്ടീഷ് പോലീസിന്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി മാറ്റി ആ 11 മൃതദേഹങ്ങളും അവിടെ നിന്ന് എടുത്ത് ഇവിടെ മുട്ടിച്ചിറയിൽ കൊണ്ടുവന്ന് ഈ പള്ളി അങ്കണത്തിൽ സംസ്കരിച്ചു. അതിന്റെ വീരോജ്വലമായ ഓർമ്മയാണ് മുട്ടിച്ചിറ ശുഹദാക്കളുടെ 186-ാം ആണ്ടു നേർച്ച എന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? നമ്മളിൽ എത്ര ആളുകൾക്കറിയാം ഈ ശുഹദാക്കളെ, ഈ ധീരരക്തസാക്ഷികൾ അനുസ്മരിക്കപ്പെടേണ്ടവരല്ലേ? ഇവർ അവഗണിക്കപ്പെടേണ്ടവരാണോ? ജന്മിത്വത്തിനെതിരായി, ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരായി, അതിന്റെ അധികാര ധംഷ്ട്രങ്ങൾക്കെതിരായി ധീരമായ നിലപാട് സ്വീകരിക്കുകയും ജീവൻ ബലി കൊടുക്കുകയും ചെയ്ത ഈ മഹാന്മാരെ അല്ലാതെ ആരെ നമ്മൾ അനുസ്മരിക്കും, ഓർക്കും? ഈ ഓർമ്മയെ അന്ധവിശ്വാസം എന്ന് പറയാൻ എങ്ങനെ കഴിയും? ഇത് ചരിത്ര വസ്തുതയാണ്. മുട്ടിച്ചിറ ശുഹദാക്കൾ സാങ്കല്പിക വ്യക്തികളല്ല, ഇതിഹാസ പുരുഷന്മാരല്ല. 1842 ഈ മുട്ടിച്ചിറയിൽ ബ്രിട്ടീഷ് വൈതാളികന്മാരോട് ധീരമായി പൊരുതി മരിച്ച ധീരരക്തസാക്ഷികളാണ്. ഇത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഈ ചരിത്ര യാഥാർത്ഥ്യത്തെ പുനരുദ്ധരിക്കുവാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുമ്പോ അതിനെ അന്ധവിശ്വാസമെന്ന് എങ്ങനെ പറയും? അങ്ങനെയെങ്കിൽ നമ്മളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര നായകന്മാരെ അനുസ്മരിക്കുന്നത് അന്ധവിശ്വാസം എന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ? സ്വാതന്ത്ര്യ ദിനാഘോഷം ആചരിക്കുന്നതും കൊണ്ടാടുന്നതും അന്ധവിശ്വാസം എന്നുള്ള നിലയിൽ വിലയിരുത്തേണ്ടി വരില്ലേ? ചരിത്രത്തിൽ ഒരു താല്പര്യവുമില്ലാതെ, ഒരു വ്യക്തിപരമായിട്ടുള്ള നേട്ടവുമില്ലാതെ നാടിനും സമൂഹത്തിനും ജന്മിത്വത്തിനുമെതിരായി സമരം ചെയ്ത് മരിച്ച ധീരന്മാരും വീരന്മാരുമായിട്ടുള്ള ആളുകളെ ഓർമ്മിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ബാധ്യതയും ചുമതലയുമാണ്. ആ ബാധ്യതാ നിർവഹണം നിർവഹിച്ച കേരള മുസ്ലിം ജമാഅത്തിന്റെ മുട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയെ ഞാൻ ഈ സന്ദർഭത്തിൽ
പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുകയാണ്. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ആ കാലത്ത് ഈ രാജ്യത്തുള്ള വിശ്വാസികളോട് പറഞ്ഞു, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാര് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. സയ്യിദ് അലവിക്കോയ തങ്ങളുടെ ആ ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഒരു വലിയ വർഗീയ കലാപം ഉണ്ടാകുന്നതിൽ നിന്ന് ഈ പ്രദേശത്തെ രക്ഷിച്ചത് എന്നുള്ളതും ചരിത്രമാണ്. മമ്പുറം സയ്യിദ് അലവിക്കോയ തങ്ങൾ അധസ്ഥിതരുടെയും പിന്നോക്ക വിഭാഗത്തിന്റെയും വിമോചകൻ എന്നുള്ള നിലയിലാണ് അറിയപ്പെട്ടത്. ഈ നാട്ടിലെ ഹൈന്ദവരും മുസ്ലിങ്ങളും തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന് ആ കാലത്ത് 1840-50 കാലയളവിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. കളിയാട്ടുത്സവം ഉണ്ടല്ലോ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള കാവിൽ, കളിയാട്ടുമുക്കിലെ കാവിൽ നടത്തപ്പെടുന്ന കളിയാട്ടുത്സവം, ആ ഉത്സവത്തിന് തീയതി നിശ്ചയിച്ചു കൊടുത്ത മഹാൻ ആരാണ്? ഏതെങ്കിലും സന്യാസിമാരോ പുരോഹിതന്മാരോ അല്ല, സയ്യിദ് അലവിക്കോയ തങ്ങളാണ്. തങ്ങളെ സമീപിച്ചുകൊണ്ട് ആളുകൾ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഒരു ഉത്സവം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു, തങ്ങളെ അതിന് ദിവസം കാണണം. തങ്ങൾ പറഞ്ഞു, എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ദിവസമാകട്ടെ അത്, വെള്ളിയാഴ്ച ദിവസം സയ്യിദ് അലവിക്കോയ തങ്ങൾ കളിയാട്ടുത്സവത്തിന്റെ ദിനമായി പ്രഖ്യാപിച്ചു. ഇന്നും വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് കളിയാട്ടുത്സവം നടക്കുന്നത് എന്നുള്ളത് മതഭ്രാന്തന്മാർക്കറിയുമോ? വർഗീയവാദികൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സമയം കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഈ നാട്ടിലെ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് കർഷക തൊഴിലാളികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവധി വേണം എന്ന് പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത മഹാനായിരുന്നു സയ്യിദ് അലവിക്കോയ തങ്ങൾ. ഞായറാഴ്ച ഒഴിവാണല്ലോ ഇപ്പോ. പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾക്ക് ഒരു ദിവസം ഒഴിവ് സങ്കല്പിക്കാൻ സാധിക്കുമായിരുന്നോ നമുക്ക്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒഴിവുണ്ട് ഞായറാഴ്ച. വലിയ വലിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒഴിവുണ്ട് ഇന്ന് ആഴ്ചയിൽ ഒരു ദിവസം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കർഷക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, പാവപ്പെട്ട സാധാരണക്കാരായ കൂലിവേലയെടുക്കുന്നവർ, അവർക്ക് ഒരു ദിവസം ഒഴിവ് വേണം എന്ന് സയ്യിദ് അലവിക്കോയ തങ്ങൾ തീരുമാനിക്കുകയും അത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിങ്ങളുടെ വയലേലകളിൽ ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം പണിയെടുക്കില്ല എന്ന് ഇവിടുത്തെ കർഷക തൊഴിലാളികൾ സയ്യിദ് അലവിക്കോയ തങ്ങളുടെ പ്രഖ്യാപനത്തെ തുടർന്ന് വിളിച്ചു പറഞ്ഞു. അതൊരു വലിയ സമര പോരാട്ടത്തിന്റെ സമാരംഭമായിരുന്നു രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ചരിത്രത്തിൽ. വെള്ളിയാഴ്ച കടലോര പ്രദേശത്ത് ഗ്രാമീണ മേഖലയിൽ കർഷക തൊഴിലാളികൾക്ക് അവധിയായത് അങ്ങനെയാണ്. എല്ലാ വിഭാഗം ആളുകൾക്കും ഉത്സവത്തിൽ പങ്കെടുക്കാൻ, കളിയാട്ടുത്സവത്തിൽ പങ്കെടുക്കാൻ സയ്യിദ് അലവിക്കോയ തങ്ങൾ വെള്ളിയാഴ്ച ദിനം നിശ്ചയിച്ചതിന്റെ പിന്നിലും ഈ ഒരു ചരിത്രമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എത്രയോ നൂറ്റാണ്ടുകൾ വൈദേശിക മേലാളന്മാരോട് സമരം നടന്ന മണ്ണാണിത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു ഘട്ടത്തിലും കലാപത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അങ്ങനെ ഏർപ്പെട്ടിരുന്നു എങ്കിൽ MP നാരായണ മേനോൻ 14 കൊല്ലം ജയിലിൽ കിടന്നത് എന്തിനാണ്? ഇവിടുത്തെ മാപ്പിളമാരെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരത്തിന്റെ പോർക്കളത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതിന്റെ കുറ്റം ചുമത്തിയാണ് MP നാരായണ മേനോൻ എന്ന് പറയുന്ന ദേശീയവാദിയായ മതനിരപേക്ഷവാദിയെ, കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്ത് ബ്രിട്ടീഷുകാരെ ജയിലിൽ അടച്ചത്. മാപ്പിളമാര് ഹിന്ദുക്കൾക്കെതിരായി നടത്തിയ കലാപമായിരുന്നു അതെങ്കിൽ
അത് തിരിച്ചറിയാൻ എം പി നാരായണ മേനോന് സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിൽ അത് മനസ്സിലാക്കി ഒന്നോ രണ്ടോ ആഴ്ചകൾ ജയിലിൽ കിടന്ന് മാപ്പപേക്ഷ എഴുതിക്കൊടുത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് സദയം പൊറുക്കണം, ഞാൻ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് മാപ്പിളമാരെ സമരത്തിനിറക്കിയത്, മാപ്പിളമാർ ഹിന്ദുക്കൾക്കെതിരായി നടത്തിയ സമരമായിരുന്നു അത് എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞൊരു കത്ത് ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തിരുന്നു എങ്കിൽ 14 കൊല്ലം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നോ? എത്രയാളുകൾ അങ്ങനെ മാപ്പപേക്ഷ എഴുതി കൊടുത്ത് ജയിൽ മുക്തരായിട്ടുണ്ട്? RSS കാർ എന്ന് വലിയ ദേശീയവാദി രാജ്യസ്നേഹി എന്നൊക്കെ പറയുന്ന സവാർക്കർ, അദ്ദേഹം മാപ്പപേക്ഷ എഴുതി കൊടുത്ത് പോന്നയാളല്ലേ? എത്ര പ്രാവശ്യം, എത്ര തവണ മാപ്പപേക്ഷ എഴുതി കൊടുത്തു? ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് 1921 മലബാർ കലാപകാലത്ത് എന്തിനാണ് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്? ഇവിടത്തെ കർഷകരായിട്ടുള്ള ആളുകളെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിൽ. മാപ്പിളമാരും ഹിന്ദുക്കളും തമ്മിൽ നടന്ന സമരവും കലാപവുമായിരുന്നു 21-ലേതെങ്കിൽ എന്തിന് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് പിടിക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു? 21-ൽ നടന്നത് ഒരു വർഗീയ സമരമായിരുന്നെങ്കിൽ ഈ മലപ്പുറം ജില്ലയിൽ തകർത്ത് തരിപ്പണമാക്കേണ്ടിയിരുന്ന സ്ഥാപനങ്ങളിൽ ഒന്നായിരുന്നില്ലേ കോട്ടക്കൽ ആര്യ വൈദ്യശാല? വൈദ്യരത്നം PS വാര്യർ തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ജീവചരിത്രകാരൻ എഴുതി വച്ചിട്ടുണ്ട്, കോട്ടക്കൽ ആര്യ വൈദ്യശാലയുടെ ഒരു ഓടിൽ പൊട്ടിയിട്ടില്ല 21-ലെ കലാപകാലത്തെ കലാപകാരികൾ കല്ലെടുത്തെറിഞ്ഞിട്ട് എന്ന്. കോട്ടക്കൽ ആര്യ വൈദ്യശാലയുടെ ഒരു ഓട് 1921-ലെ കലാപകാരികൾ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിച്ചു എന്ന് എവിടെയെങ്കിലും ഈ ആളുകൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? വൈദ്യരത്നം PS വാര്യർ പറയുന്നുണ്ട്, 21-ലെ കലാപകാലത്ത് കോട്ടക്കലിനടുത്ത പുത്തൂരിൽ സമരക്കാരെത്തി. ഈ വിവരം കാട്ടുതീ പോലെ ആര്യ വൈദ്യശാലയിലും അതിനോടനുബന്ധിച്ചു പ്രവർത്തിക്കുന്ന ആളുകൾക്കിടയിലും പ്രചരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ മാപ്പിള പടയാളികൾ 5-10 ആളുകൾ PS വാര്യറെ കാണാൻ വേണ്ടി വരികയാണ്. എല്ലാവരും അന്താളിച്ചു നിന്നു, പേടിച്ച്. എന്താണ് സംഭവിക്കുക എന്നറിയാൻ കാതും കണ്ണും കൂർപ്പിച്ചു നിന്ന നിമിഷങ്ങൾ. സമര നേതാക്കൾ വന്ന് വാര്യറച്ചനെ കാണണം എന്ന് പറഞ്ഞു. വൈദ്യരത്നം PS വാര്യർ തന്റെ പൂമുഖത്തേക്ക് ചിരിച്ചുകൊണ്ട് കടന്നു വന്നു. മാപ്പിള കലാപകാരികളുടെ നേതാക്കന്മാരോട് കയറിയിരിക്കാൻ പറഞ്ഞു തന്റെ പൂമുഖത്ത്. അവര് പൂമുഖത്ത് കയറിയിരിക്കുകയും ഒരുപാട് സമയം അവർ സംസാരിക്കുകയും ചെയ്തു. അവർക്ക് ചായ കൊടുത്തു. പോകുന്ന സമയത്ത് 500 രൂപ അവരുടെ സമര പോരാട്ടത്തിന്റെ ഫണ്ടിലേക്ക് വൈദ്യരത്നം PS വാര്യർ സംഭാവന ചെയ്തു എന്ന് പറയുന്നത് ഞാനല്ല, ഏതെങ്കിലും മുസ്ലിം ചരിത്രകാരനല്ല, കോട്ടക്കൽ ആര്യ വൈദ്യശാല പ്രസിദ്ധീകരിച്ച വൈദ്യരത്നം PS വാര്യരുടെ ജീവചരിത്ര ഗ്രന്ഥത്തിൽ ആ രംഗം കാണാനിടയായ ഒരു വ്യക്തി പറയുന്നത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് പുറമെ 5-10 ചാക്ക് നെല്ലുകളും കൊടുത്തു, നെല്ലിന്റെ ചാക്കുകളും കൊടുത്തു PS വാര്യർ എന്നും എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട് ആ പുസ്തകത്തിൽ. 21-ൽ നടന്നത് വർഗീയ കലാപമായിരുന്നു എങ്കിൽ, ഹിന്ദു മുസ്ലിം ലഹളയായിരുന്നു എങ്കിൽ, എങ്ങനെ വൈദ്യരത്നം PS വാര്യർ 500 രൂപ സംഭാവന കൊടുക്കും, 5-10 ചാക്ക് നെല്ല് സംഭാവനയായിട്ട് നൽകും? തെറ്റിദ്ധാരണ പരത്താൻ, ഹൈന്ദവ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കാൻ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചവർ ചരിത്രത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണമെന്നാണ്
ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. വലിയ ഒരു ചരിത്ര സ്മരണയുടെ വീരോജ്വലമായ ഓർമ്മകളാണ് ഇന്നിവിടെ പുതുക്കപ്പെടുന്നത്. ഇതിനെയും ഹിന്ദു മുസ്ലിം ലഹളയാക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ജന്മിമാരന്നൊക്കെ സവർണന്മാരായിരുന്നു. അവര് കാണിക്കുന്ന തോന്നിവാസത്തെ ആരെങ്കിലും എതിർത്താൽ എതിർത്തവന്റെ മതം നോക്കി അത് ജന്മിയുടെ മതത്തിനെതിരായി നടത്തിയ സമരമാണ് എന്ന് ചില ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്തു. അതിന്റെ ഫലമായിട്ട് മുട്ടിച്ചിറ ശുഹദാക്കൾ വർഗീയ കലാപത്തിൽ പങ്കെടുത്തവരാണ് എന്ന് പോലും ചില ആളുകൾ ഇവിടെ കള്ളപ്രചാര വേലകൾ നടത്തി. ജന്മിമാര് ആ കാലത്ത് സവർണ വിഭാഗത്തിൽപ്പെടുന്നവരായിരുന്നു. അവരുടെ തോന്നിവാസങ്ങളെ എതിർത്തവരെ മുഴുവൻ ജന്മിയുടെ മതത്തിന്റെ എതിരാളികളാക്കി ബ്രിട്ടീഷുകാർ ചിത്രീകരിച്ചു. മുട്ടിച്ചിറ സംഭവത്തിലും ബ്രിട്ടീഷ് ഗവൺമെന്റ് ആ ഒരു സമീപനമാണ് അനുവർത്തിച്ചത്. അവരുടെ ഔദ്യോഗികമായിട്ടുള്ള രേഖകളിൽ അത്തരം പരാമർശങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ തങ്ങളുടെ മതപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള അവകാശവും അതോടൊപ്പം തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഉടമസ്ഥാവകാശം അത് തെളിയിക്കുവാനുള്ള കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കി കുടിയാന്മാരെ കുടിയൊഴിപ്പിക്കുവാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ ചെറുക്കാനും വേണ്ടി നടന്നിട്ടുള്ള സമരമാണ് മുട്ടിച്ചിറയിൽ നടന്നത്. ആ സമരത്തിന്റെ യഥാർത്ഥ ചിത്രം സമൂഹത്തിന് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ശുഹദാക്കളുടെ പേര് വിവരങ്ങൾ, ആ ചരിത്ര സംഭവത്തിന്റെ സംക്ഷിപ്തം, ഇതൊക്കെ തന്നെ ഈ നാട്ടിൽ രേഖപ്പെടുത്തി വെക്കപ്പെടണം, കല്ലിൽ കൊത്തി വെക്കപ്പെടണം, എല്ലാവർക്കും വായിക്കുവാനും അറിയുവാനും കഴിയുന്ന രൂപത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് അതിന്റെ വിവരങ്ങൾ വളരെ ചുരുക്കി എഴുതി വെക്കണം, കല്ലിൽ കുത്തിവെക്കണം, ലോകമറിയട്ടെ, സമൂഹം മനസ്സിലാക്കട്ടെ. ഡോക്ടർ കെ എൻ പണിക്കർ ഉദ്ധരിച്ച സോഴ്സുകളും അതിന്റെ താഴെ അനുബന്ധമായി ചേർക്കണം. ഇത് ഇതിഹാസമല്ല, ഇത് സങ്കല്പമല്ല, ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതല്ല, ഇതെല്ലാം ചരിത്ര വസ്തുതകളാണ് എന്ന് പറയുന്ന പ്രമാണങ്ങളും ഉദ്ധരിക്കപ്പെടണം. അത്തരത്തിലുള്ള ഒരു ശ്രമവും 186 ആണ്ടു നേർച്ചയോടനുബന്ധിച്ച് കേരള മുസ്ലിം ജമാഅത്ത് ആലോചിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് മുട്ടിച്ചിറ ശുഹദാക്കളുടെ 186 ആണ്ടു നേർച്ചയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ജഗന്നിയന്താവായ നാഥന്റെ പേരിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.